കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സീനിയർ ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കും വീണ്ടും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും നിങ്ങൾ അറിയിക്കുന്നു. മക്കളെ, ഒരിക്കൽ കൂടെ ഓൺലൈനിലൂടെ നമുക്ക് സൺഡേ സ്കൂൾ പഠിക്കാൻ ഇങ്ങനെ ഒരു അവസരം ലഭ്യമായതിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെ ഈ പാഠങ്ങളെല്ലാം നന്നായി പഠിക്കുന്നുണ്ട്. ഈ വർഷത്തെ അവസാനത്തെ ക്വാർട്ടറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, നാലാമത്തെ ക്വാർട്ടർ. ഇന്ന് 32-ാമത്തെ പാഠമാണ് പഠിക്കേണ്ടത്. ആവർത്തന പുസ്തകം 28, 30, 36, ലേവിയ പുസ്തകം 26, ഈ അധ്യായങ്ങൾ നിങ്ങൾ വായിച്ച് ധ്യാനിക്കണം. ഇന്നത്തെ പാഠഭാഗം മുഴുവൻ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആ അധ്യായങ്ങൾ കൂടെ വായിക്കേണ്ടതാണ്. അനുഗ്രഹവും ശാപവും നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അത് അനുഗ്രഹം യാഥാർത്ഥ്യമാണെന്ന് നമ്മളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ശാപമൊന്നുമില്ല, അത് കേവലം അന്ധവിശ്വാസമാണ് എന്ന് ധരിച്ചവരുണ്ട്. ഇത് രണ്ടും യാഥാർത്ഥ്യമാണ്. അനുഗ്രഹമുണ്ടെങ്കിൽ ശാപവും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അനുഗ്രഹത്തെയും ശാപത്തെയൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കുന്നതിൽ മക്കളെ നമ്മളും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ പിതാക്കന്മാരും അതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അനുഗ്രഹത്തെയും ശാപത്തെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്തതാണ് ശാപം അനുഭവിക്കാനുള്ള ഒന്നാമത്തെ കാരണം. മറ്റൊന്ന്, ശാപത്തിന് കീഴിലാണെങ്കിൽ ആ ശാപത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനം പ്രാപിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അറിവും ഇല്ലാതിരിക്കുന്നു എന്നുള്ളതാണ്. അനുഗ്രഹത്തിൻ്റെയും ശാപത്തിൻ്റെയും എല്ലാം ഉറവിടം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്, എന്നാൽ എല്ലാ ശാപങ്ങളും ദൈവത്തിൽ നിന്ന് തന്നെയല്ല വരുന്നത് എന്നുള്ളതാണ്. ഭൂമി ആദ്യം ശപിക്കപ്പെടുന്നത് നമുക്കറിയാം ആദാം പാപം ചെയ്തപ്പോഴാണ്. ആദാം ഹവ്വയും പാപം ചെയ്തപ്പോൾ ദൈവം സാത്താനെ ശപിച്ചു, ഭൂമിയെ ശപിച്ചു, മനുഷ്യനും ശാപഗ്രസ്തനായി മാറി. അതോടുകൂടെ ശാപം ആരംഭിക്കുകയാണ്. മത്സരികളും അവിശ്വാസികളും അവക്തരുമായവരുടെ ഒക്കെ മേൽ ദൈവത്തിൻ്റെ കോപം ശാപവും വരുന്നുണ്ട് എന്നുള്ള സത്യമാണ്. മനുഷ്യ ചരിത്രത്തിൽ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പഴയ നിയമവും പുതിയ നിയമവും ശാപത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് സംക്ഷിപ്തമായി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ഇത് രണ്ടും വ്യത്യസ്ത രീതികളിലാണ് പഠിപ്പിക്കുന്നതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പഴയ നിയമത്തിൽ കോപത്തിൻ്റെയും ന്യായവിധിയുടെയും ദൈവത്തെയും, പുതിയ നിയമത്തിൽ സ്നേഹത്തിൻ്റെയും ദയയുടെയും ദൈവത്തെ ചിത്രീകരിക്കുന്നു എന്നാണ് ഈ കൂട്ടര് പറയുന്നത്. വാസ്തവത്തിൽ രണ്ട് ഗ്രന്ഥങ്ങൾ, പഴയ നിയമവും പുതിയ നിയമവും, പരസ്പര പൂരകങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. ദൈവമെന്നത് കരുണയുടെയും ന്യായവിധിയുടെയും ദൈവമാണെന്ന് രണ്ട് നിയമങ്ങളും, പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. പഴയ നിയമത്തിൽ നമുക്കറിയാം എരിഹോമിനെ ദൈവം നശിപ്പിക്കുകയാണ്. എരിഹോമിനെ നശിപ്പിക്കുവാൻ തക്കവണ്ണം പ്ലാൻ ചെയ്തു, അതിനെ ചുട്ടു കരിച്ച് കളയത്തക്കവണ്ണം അവർ തയ്യാറായി. പക്ഷേ അതേ എരിഹോ പട്ടണത്തിലെ ഒറ്റുനോക്കാൻ പോയ ചിലരെ സംരക്ഷിച്ച അവിടെ ഉണ്ടായിരുന്ന വേശിയായ രാഹാബ് എന്ന വേശ്യ, അവളെയും കുടുംബത്തെയും ദൈവം രക്ഷിച്ചു. പിന്നീട് യഹൂദ പ്രഭുവായി തീർന്ന ശലോമോന്റെ ഭാര്യയായി രാഹാബ് മാറി. എന്തിന്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഈ രാഹാബിനെ കുറിച്ച് നമുക്ക് കാണാം. കാരണം അവിടെ ദൈവം ആ രാഹാബിനോട് അനുഗ്രഹം കാണിച്ചു, അതേ കരുണ കാണിച്ചു. മറ്റ് എരിഹോ നിവാസികളോട് ദൈവം തന്നെ ന്യായവിധിയുടെ കരം നീട്ടിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, ദൈവത്തിൻ്റെ കരുണയും ദയയും, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് ഒരുപോലെ കാണാൻ കഴിയും. പഴയ നിയമത്തിലെ ഒരു ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ, രണ്ട് വെളിപ്പാടുകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഒന്ന്, റോമലേഖനം 1-ാം അധ്യായത്തിലാണ് ആ രണ്ട് വെളിപ്പാടുകളെ കുറിച്ചും പറയുന്നത്. അതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്നു. അടുത്ത് പറയുന്നു, മനുഷ്യരുടെ സകല അപക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ദൈവത്തിൻ്റെ നീതിയും വെളിപ്പെടുന്നു,
ദൈവത്തിൻ്റെ കോപവും വെളിപ്പെടുത്തും. ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ നീതി കരുണയെ വാഗ്ദത്തം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പ്രായച്ചിത്ത മരണത്തെ വിശ്വാസത്താൽ സ്വീകരിക്കുന്നവർക്കാണ് ദൈവം അത് നൽകുന്നത്. അതേ യാഗം ദൈവത്തിൻ്റെ കോപത്തെയും വെളിപ്പെടുത്തുകയാണ്. യേശുക്രിസ്തു ഒരേ സമയം തന്നെ വിശ്വസിക്കുന്നവർക്ക് മാന്യത നൽകുന്ന കല്ലാകുന്നു. അവൻ്റെ അടുക്കൽ വരുന്നത് വന്നിട്ട് നാമം ജീവനുള്ള കല്ലുകൾ എന്ന പോലെ പണിയപ്പെടുന്നു. മറ്റൊരു കൂട്ടർ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ യേശുക്രിസ്തു അവർക്ക് ഇടർച്ച കല്ലും തടങ്ങൽ പാറയുമാകുന്നു. കാരണം മനുഷ്യൻ്റെ പാപത്തോട് താതാത്മ്യം പ്രാപിച്ച യേശുവിൻ്റെ മേൽ ദൈവക്രോധം ദൈവം വർഷിക്കുകയാണ്. പാപത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയുടെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. കാൽവരി ക്രൂശിൽ യേശുവിൻ്റെ ആ മരണം പാപത്തിൻ്റെ ഭീകരാവസ്ഥയെ കാണിക്കുന്നതാണ്. പാപത്തെ സ്വീകരിക്കുവാൻ കഴിയാത്ത യേശുവിന് പോലും ദൈവത്തിൻ്റെ കോപത്തെ സമ്പൂർണമായി സഹിക്കേണ്ടി വന്നു. കാരണം പാപം ചെയ്യാത്ത യേശു നമ്മുടെ പാപം വഹിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ ക്രോധം മുഴുവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വരികയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ രണ്ട് രീതിയിലുള്ള പ്രവൃത്തിയെക്കുറിച്ച് റഹ്മാലേഖനത്തിൽ 11:22 പറയുന്നുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ ദയയും ഗണ്ണിതവും കാണുക. ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുമ്പോഴാണ് ആ വാക്ക് പറയുന്നത്. ദൈവത്തെ ശരിയായി മനസ്സിലാക്കണമെങ്കിൽ തൻ്റെ സ്വഭാവത്തിൻ്റെ രണ്ട് വശങ്ങളും മക്കളെ നമ്മൾ ഗ്രഹിക്കണം. ദൈവത്തിൻ്റെ ദയ, അതാണ് കരുണ, അതിൽ നിന്നാണ് അനുഗ്രഹങ്ങൾ വരുന്നത്. ദൈവത്തിൻ്റെ ന്യായവിധി, അത് ഗണ്ണിതമായ ആ നീതിയിൽ നിന്നുമാണ് വരുന്നത്. രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. സദൃശവാക്യങ്ങളിൽ ഒരു വാക്യമുണ്ട്, 26:2. കുരുകിൽ പാറിപ്പോകുന്നതും ഈവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. ഒരു കാര്യം സത്യമാണ്, കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. ശലോമോൻ വ്യക്തമായി പറയുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു കാരണവും ഇല്ലെങ്കിൽ ശാപം ഫലിക്കുകയില്ല. മറ്റൊന്ന്, എവിടെയെങ്കിലും ശാപം പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അപ്പൊ ശാപത്തിൻ്റെ കാരണം കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം അനുഗ്രഹത്തെക്കുറിച്ചും ശാപത്തെക്കുറിച്ചും പറയുന്ന ഏറ്റവും ശക്തമായി പറയുന്ന അധ്യായം നേരത്തെ ഞാൻ നിങ്ങളോട് വായിക്കണമെന്ന് പറഞ്ഞ ആവർത്തന പുസ്തകം 28-ാം അധ്യായം. അതിൻ്റെ 68 വാക്യങ്ങളും അനുഗ്രഹത്തെക്കുറിച്ചും ശാപത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ആദ്യത്തെ 14 വാക്യങ്ങൾ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. 1-2 വാക്യങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പറയുന്നു. അതിങ്ങനെയാണ്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്കുകൾ കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. താഴോട്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അത് വായിക്കണം. നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കുക, കേട്ടനുസരിക്കുക എന്ന രണ്ട് ക്രിയാപദങ്ങളാണ് അനുഗ്രഹത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ചെയ്യേണ്ട ക്രിയകളായിട്ട് കർത്താവ് പറയുന്നു. ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണം, എന്നിട്ട് കേട്ടത് എന്ത് ചെയ്യണം? അനുസരിക്കണം. എല്ലാ യുഗങ്ങളിലും, പുതിയ നിയമത്തിലാകട്ടെ പഴയ നിയമത്തിലാകട്ടെ, ദൈവത്തിനോടുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ ദൈവം നൽകിയ രണ്ട് നിബന്ധനകളായത് ദൈവത്തിൻ്റെ വചനം കേട്ട് അവൻ അത് ശ്രദ്ധയോടെ കേൾക്കണം, അനുസരിക്കണം. ആടുകൾ തൻ്റെ ശബ്ദം കേൾക്കുന്നു, കർത്താവ് പറഞ്ഞില്ലേ, അവ എന്നിട്ട് എന്നെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നെ അനുസരിച്ച് എൻ്റെ പുറകിൽ വരുന്നു. പുറപ്പാട് ദിവസം 19:5 പറയുന്നത്, ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച ഒരു പ്രത്യേക സമ്പത്തായിരിക്കും. ദൈവത്തിൻ്റെ ശബ്ദം ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ ആലോചനകൾ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനകൾ, ഉപദേശങ്ങൾ, കൽപ്പനകൾ, അത് അനുസരിച്ച് നടക്കുക, കേൾക്കുക, അനുസരിക്കുക. അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് ഒരിക്കലും മക്കളെ മാറ്റം വന്നിട്ടില്ല. ദൈവശബ്ദം കേൾക്കുക എന്നുള്ളത് മതകർമ്മങ്ങളെക്കാൾ, അതൊക്കെ അനുഷ്ഠിക്കുന്നതിനേക്കാളൊക്കെ ആഴമേറിയതാണ്. ഒരു വ്യക്തിയുടെ ശബ്ദം തിരിച്ചറിയുക എന്നുള്ളത് എളുപ്പമാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ അതിനു വേണ്ടി ഒരു ജാഗ്രത നമുക്ക് വേണം. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ശബ്ദം നാം തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ തിരിച്ചറിയാത്തതെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നു, അന്യന്മാരുടെ ശബ്ദം അറിയായ കൊണ്ട് അവർ ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയുന്നു എന്നാണ്.
നമ്മളിഷ്ടംപോലെ ശബ്ദം കേട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തോട് ഏറ്റവും അടുത്ത ബന്ധത്തിലേക്ക് വരിക. ദൈവത്തിൻ്റെ ഇടയൻ്റെ ശബ്ദം കേൾക്കുന്ന ആടുകൾ ഇടയനുമായി മാത്രം ബന്ധപ്പെടുന്നു, മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നു. അങ്ങനെ വിട്ടു നിൽക്കുമ്പോൾ ഇടയൻ ആടുകളോട് സംസാരിക്കും, ആടുകൾക്ക് ഇടയൻ്റെ ശബ്ദം കേൾക്കും. അത് പാമർ പതുക്കെ പതുക്കെ കേട്ട് കേട്ട് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ വേണം ദൈവശബ്ദം കേട്ട് തിരിച്ചറിയാൻ. ദൈവം നമ്മുടെ ചെവികളോടോ മനസ്സിനോടോ ബാഹ്യമായിട്ടല്ല മക്കളെ സംസാരിക്കുന്നത്. ദൈവം തൻ്റെ ആത്മാവ് മുഖാന്തരം നമ്മുടെ ആത്മാവിനോട് സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം നമ്മുടെ ആന്തരിക വ്യക്തിത്വത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് ഇറങ്ങുന്നത്. അത് ആ ശബ്ദം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ ശബ്ദ തരംഗങ്ങൾ നമ്മുടെ ജീവിതത്തെ മൊത്തം ചലിപ്പിക്കുന്നതാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നിങ്ങൾ ദൈവശബ്ദം കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? കഴിയും, ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. കേൾപ്പാൻ കഴിയാതെ വണ്ണം അവിടുത്തെ ചെവി മന്ദമായിട്ടില്ല, പ്രവർത്തിപ്പാൻ കഴിയാതെണ്ണം കൈ കുറുകിപ്പോയിട്ടില്ലെന്ന് പറയുന്നത് പോലെ അവൻ്റെ ശബ്ദവും മങ്ങിപ്പോയിട്ടില്ല. ഇന്നും ദൈവം സംസാരിക്കുകയാണ്. ദൈവം തൻ്റെ വെളിപ്പാടുകളിലൂടെ ദൈവവചനത്തിലൂടെ ഒക്കെ സംസാരിക്കും. ആ സംസാരിക്കുമ്പോൾ അത് നമ്മോടാണെന്ന് നാം തിരിച്ചറിയുന്നത്, ദൈവാത്മാവ് നിറഞ്ഞ് നാം ജീവിക്കുമ്പോൾ ആ ഓരോ വചനങ്ങളും അത് നമ്മോടാണെന്ന് വ്യക്തമായി അത് ദൈവശബ്ദമായി കേൾക്കാൻ നമുക്ക് കഴിയും. അതിന് ദൈവത്തോടുള്ള ആഴമായ ബന്ധം വേണം. ആ ബന്ധത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അനുസരിക്കുമ്പോഴാണ് മക്കളെ നാം അനുഗ്രഹം അനുഭവിക്കാൻ കാരണമാകുന്നത്. ശാപത്തിന് കാരണം അത് തന്നെയാണ്. അത് 28:15 പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കാഞ്ഞാൽ ഈ ശാപങ്ങൾ വരുമെന്നാണ്. ശാപത്തിൻ്റെ കാരണം അനുഗ്രഹത്തിൻ്റെ കാരണത്തിന് നേരെ വിപരീതമാണ്. ദൈവശബ്ദം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ് അനുഗ്രഹ കാരണമെങ്കിൽ, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതിരിക്കുകയും അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ശാപത്തിൻ്റെ കാരണം. ഇതാണ് ദൈവത്തോടുള്ള മത്സരം എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനം ശവഗ്രസ്തമാകാനും അടിമകളാകാനും ഒക്കെ കാരണം മത്സരമാണ്. ഇന്നും ദൈവത്തോട് മത്സരിക്കുന്നത് കൊണ്ട് യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ, കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ ഒക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ശാപത്തിൻ്റെ മണ്ഡലങ്ങൾ ഇന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആവർത്തന 28:1 ശാപവും അനുഗ്രഹവും തമ്മിലുള്ള വ്യത്യാസങ്ങളെ ഇന്നത്തെ പാഠത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഞാനത് ചുരുക്കം വാക്കുകളിൽ പറയാം. അനുഗ്രഹം എന്ന് പറയുമ്പോൾ അത് ഉയർച്ചയെ കാണിക്കുന്നതാണ്, ജീവിതത്തിലെ മുകളിലേക്കുള്ള പടിപടിയായി ഉയരുന്നതിന്. അഭിവൃദ്ധിയെ കാണിക്കുകയാണ്. ആരോഗ്യം അനുഗ്രഹമായി കാണുന്നു. വിജയം അനുഗ്രഹമായി കാണുന്നു. ഉൽപ്പാദനക്ഷമത, ഇങ്ങനെ അധികമായി ഉൽപ്പാദനക്ഷമതയുള്ളത് അനുഗ്രഹമായി കാണുന്നു. ദൈവാനുകൂല്യം അത് അനുഗ്രഹമായി കാണുകയാണ്. കന്നുകാലികളുടെ വിളവ്, കന്നുകാലികളെ വിളവ്, ബിസിനസ്, താലന്ത്, ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. ഇതൊക്കെ ആണ് അനുഗ്രഹമായ ആവർത്തനം 28 പറയുന്നത്. അവിടെ തന്നെ ശാപത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? താഴ്ച, അപമാനകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനെ ശാപമെന്ന് പറയുന്നു. ദാരിദ്ര്യം, തോൽവി, ഉൽപ്പാദനമില്ലായ്മ, പീഡനം, ശാരീരികമായി മാറി മാറി വരുന്ന രോഗങ്ങൾ, ഒരു പരാജയമല്ല തുടർച്ചയായി പരാജയമുണ്ടായിരിക്കുക, കുടുംബം ഇങ്ങനെ ശിഥിലമായിക്കൊണ്ടേയിരിക്കുക, ദൈവത്തിന് അനിഷ്ടം തോന്നുന്ന, അതാണ് ശാപമെന്ന് പറയുന്നത്. ഇതൊക്കെ ഇന്നും സംഭവിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അനുഗ്രഹവും ശാപവും അനുഭവിക്കാൻ, പുതിയ നിയമത്തിൽ അനുഗ്രഹം അനുഭവിക്കാൻ നാം വിളിക്കപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. പുതിയ നിയമത്തിലെ ആ അനുഗ്രഹത്തിന് വേറൊരു തലം കൂടെയുണ്ട്. ഞങ്ങളുടെ പാഠപുസ്തകത്തിൽ അതില്ല. അത് സ്വർഗീയ അനുഗ്രഹങ്ങളാണ്. സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് നിലനിൽക്കുന്ന നിത്യമായ അനുഗ്രഹങ്ങൾ. ഈ ഭൂമിയിലും നമുക്ക് അനുഗ്രഹമുണ്ട്. ദൈവം നമുക്ക് ബ്ലെസ് ചെയ്ത് തരുന്ന അനുഗ്രഹങ്ങളുണ്ട്. എല്ലാ സമ്പത്തും സമൃദ്ധിയും എല്ലാം അനുഗ്രഹങ്ങളാണെന്നല്ല ഞാൻ പറയുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കും ഇന്നും. കാരണം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് പത്രോസ് ലീഗ പറയുന്നുണ്ടല്ലോ. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നാം എന്ത് ചെയ്യണം? അനുഗ്രഹിക്കുന്നവരും ആയിരിക്കണം. അതാണ്
അപ്പോസ്തലനായ പത്രോസ് പറയുന്നത് ശവ ശകാരത്തിന് പകരം ശകാരം ചെയ്യരുത്, ദോഷത്തിന് പകരം ദോഷം ചെയ്യരുത്. നമ്മളെ ശവിക്കുന്നവരെ നമ്മൾ അനുഗ്രഹിക്കണം, ശത്രുക്കളെ സ്നേഹിക്കണം. അങ്ങനെയാണെങ്കിലേ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കണം. കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞവരെ ശബ്ദം കേട്ട് അനുഗ്രഹിച്ചാൽ മക്കളെ നമുക്ക് ഉയർച്ച വരും, അഭിവൃദ്ധി വരും, നമുക്ക് വിജയം വരും. ജീവിതത്തിൻ്റെ മേഖലകളിൽ കർത്താവിൻ്റെ പ്രസാദം നമ്മോട് കൂടെ ഉണ്ടാകും. മാതാപിതാക്കന്മാർ അവർക്ക് അവരുടെ ശാപം പേറാൻ നമുക്കിടയാകരുത്. അവരെ അനുസരിച്ച് ജീവിക്കേണ്ടത് ആവശ്യമാണ്. ദൈവോദനാഥ പറയുന്നത് അവൻ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൽപ്പനകൾ പറഞ്ഞല്ലോ, അതൊക്കെ നാം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്, ദൈവോദനം കേട്ട് അനുസരിക്കുമ്പോഴാണ് ദൈവീകമായ അനുഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങളെ അത് പ്രാപിക്കാൻ തക്കവണ്ണം ഇടയാകണം. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്നെ വാലല്ല തലയാകും. അത് അക്ഷരീകമായിട്ടായിരുന്നു ഇസ്രായേലിനെ കുറിച്ച് സംഭവിച്ചത്. എന്നാൽ നമ്മെക്കുറിച്ച് ആത്മീയമായി സംഭവിക്കണം. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് ജീവിക്കണം. ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി ജീവിക്കണം. നമ്മളിവിടെ അടിമകളായിട്ടല്ല ജീവിക്കേണ്ടത്. അവകാശം മക്കളെങ്കിൽ നമ്മളെന്താണ്? അവകാശികളായി. താലല്ല വാലല്ല തലയാക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അങ്ങനെയുള്ളൊരു ആത്മീയ അനുഭവത്തിലേക്ക് പ്രാപിക്കണം. നമുക്ക് ഉയർച്ച പ്രാപിക്കണം നമ്മുടെ ജീവിത മേഖലകളിലെല്ലാം. പഠനത്തിലാകട്ടെ, ഭാവിയിൽ ജോലി ലഭിക്കുമ്പോഴാകട്ടെ, ഉയർച്ചകളുടെ തലങ്ങളിലേക്ക് ദൈവത്താൽ നടത്തപ്പെടണമെങ്കിൽ അവൻ്റെ വാക്ക് കേട്ട് നമ്മൾ അനുസരിക്കണം. നിങ്ങൾ ഇന്നത്തെ പാഠം മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യമാണ് ഇന്ന് നിങ്ങൾക്ക് കാണാതെ പഠിക്കേണ്ടത്. 24-ാം അധ്യായം 31-ാമത്തെ വാക്യം, അത് യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ എന്ന് തുടങ്ങുന്ന ഒരു വാക്യമാണ്. അപ്പോൾ അവൻ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്തു വരിക, എന്തിനു പുറത്തു നിൽക്കുന്നു, വീടും ഒട്ടകങ്ങളും സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് എലയാസറിനെ കുറിച്ച് അവൻ ലാബാൻ പറയുന്ന ഒരു കാര്യം. ലാബാൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എലയാസറിനെ സ്വീകരിക്കുന്ന അതാണ് യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ. അങ്ങനെ നമ്മളെക്കുറിച്ചും പറയട്ടെ, കർത്താവായ യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടാനാണ് അല്ലേ. നമ്മുടെ പാപങ്ങൾ കാരണമാണ് നമ്മൾ ശപിക്കപ്പെട്ടത്. എന്നാൽ നമ്മുടെ പാപങ്ങളെല്ലാം കാൽവറി ക്രൂശിൽ യേശുക്രിസ്തു വഹിച്ചു. പാപങ്ങൾ മോചിക്കാൻ നമ്മളേറ്റു പറയുന്നത് പോലെ അവൻ സ്തോത്രം, പാപം മൂലം നമുക്ക് ലഭിച്ച ശാപങ്ങളും എല്ലാം മാറാൻ കർത്താവിനോട് അനുദപിച്ച് ഏറ്റുപറഞ്ഞ് അവൻ്റെ ശബ്ദം കേട്ട് അവനെ അനുസരിച്ച് മുന്നേറിയാൽ ദൈവോദനം പറയുന്ന സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല അനുഗ്രഹവും പ്രാപിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകലിലെ ഈ പാഠം കർത്താവേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായി വരട്ടെ. അവർ ജീവിതത്തിൽ മേന്മയും അനുഗ്രഹവും പ്രാപിക്കാൻ ഈ പാഠം കാരണമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി നിൽക്കാനുള്ള ദൈവത്തിൻ്റെ വലിയ കൃപ അവരുടെ മേൽ പകരണമേ. ഞാൻ ഇന്ന് പകൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വാക്ക് കേട്ടനുസരിച്ച് അവിധം അനുഗ്രഹിതരാകാൻ കൃപ ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. മക്കളെ, ദൈവം നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. സൺഡേ സ്കൂളിലെ പാഠങ്ങളെല്ലാം നന്നായി പഠിക്കണം. അത് പഠിച്ചാൽ, ഞാൻ മുമ്പ് ഓർപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന പാഠങ്ങൾ ഒരു പരിധിവരെ മാത്രമേ പ്രയോജനമുള്ളൂ, മരണം വരെ. എന്നാൽ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ദൈവദിനം മരണത്തിനപ്പുറമുള്ള നിത്യതയിലേക്ക് നമ്മെ എത്തിക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ഈ പാഠങ്ങൾ ശ്രദ്ധയോടെ കേട്ട് പഠിച്ച് അത് ഹൃദയത്തിൽ മനഃപ്പാഠമാക്കേണ്ടതൊക്കെ മനഃപ്പാഠമാക്കി മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച നമുക്ക് ഒരുമിച്ച് വരാം. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.